നാം ഇതുവരെ പലതരം എഞ്ചിനുകളുടെ വർക്കിംഗ് എല്ലാം കണ്ടു കഴിഞ്ഞു. 4-stroke പെട്രോൾ എഞ്ചിൻ, 4-stroke ഡീസൽ എഞ്ചിൻ, 2-stroke പെട്രോൾ എഞ്ചിൻ, അതിന്റെ എല്ലാം വർക്കിംഗ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ എഞ്ചിനുകളുമായി ബന്ധപ്പെട്ട് വരുന്ന പല പല സിസ്റ്റങ്ങളെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അതിൽ എയർ ഇൻടേക്ക് സിസ്റ്റത്തെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. എയർ ഇൻടേക്ക് സിസ്റ്റം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇതാണ് ഇൻലെറ്റ് മാനിഫോൾഡ്. എയർ ഫ്യൂൽ മിക്സ്ചർ ഇൻലെറ്റ് മാനിഫോൾഡ് വഴിയാണ് സിലിണ്ടറിനകത്തെത്തി അതിന്റെ കമ്പഷൻ നടക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഫ്യൂൽ മാത്രമല്ല എയറും അതിനോടൊപ്പം സിലിണ്ടറിനകത്തേക്ക് എത്തുന്നുണ്ട്. എയറിന്റെ ആവശ്യകത എന്താണ്? ഒരു ഫ്യൂല് കത്തുന്നതിന് എയറിന്റെ ആവശ്യകത എന്താണ് എന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്, കത്താൻ സഹായിക്കുന്ന വാതകമാണ് ഓക്സിജൻ. അതായത് ഏതൊരു വസ്തുവും ബേൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം ഓക്സിജന്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ആ ബേണിംഗ് പ്രോസസ്സ് നടക്കുകയുള്ളൂ. അതിനാലാണ് ഫ്യൂല് സിലിണ്ടറിനകത്തേക്ക് കൊടുക്കുമ്പോൾ എയറും സിലിണ്ടറിനകത്തേക്ക് അതോടൊപ്പം തന്നെ സപ്ലൈ ചെയ്യുന്നത്. ഈ കാണുന്നത് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു എയർ ഇൻടേക്ക് സിസ്റ്റം ആണ്. നമുക്ക് ഇതിൽ നിന്നും തുടങ്ങി ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എഞ്ചിന്റെ എയർ ഇൻടേക്ക് സിസ്റ്റം വരെ നമുക്ക് പഠിക്കാം. ഇതൊരു 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിന്റെ എയർ ഇൻടേക്ക് സിസ്റ്റം ആണ്. നമുക്ക് ഓരോ കമ്പോണൻസ് ആയിട്ട് ഇതിൽ നിന്ന് അഴിച്ചു മാറ്റാം. ആദ്യം ഈ കാണുന്ന കമ്പോണന്റ് ആണ് ഫിൽട്ടർ ബോക്സ്. എയർ ഫിൽട്ടർ ബോക്സ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിനകത്താണ് എയർ ഫിൽട്ടർ കാണാനായിട്ട് സാധിക്കുക. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഈ കാണുന്നതാണ് എയർ ഫിൽട്ടർ. എയർ ഫിൽട്ടറുകൾ പല ഷേപ്പിലും പല മെറ്റീരിയലിലും അവൈലബിൾ ആണ്. ഇത് നിങ്ങൾക്ക് കാണാം, ഒരു സർക്കിൾ ഷേപ്പിലുള്ള എയർ ഫിൽട്ടർ ആണ്. അതിന്റെ സർക്കംഫറൻസിലായിട്ടാണ് ഈ എയർ ഫിൽട്ടർ എലമെന്റ് അതിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എയർ ഫിൽട്ടറിന്റെ ഓരോ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത് എയർ ഫിൽട്ടറിന്റെ ബോഡിയാണ് എന്ന് പറയാം. ഈ രണ്ട് വശവും എയർ ഫിൽട്ടറിന്റെ ബോഡിയാണ്. എയർ ഫിൽട്ടറിന്റെ മെറ്റീരിയൽ ആണ് ഈ കാണുന്നത്. ഇതാണ് എയർ ഫിൽട്ടർ എലമെന്റ് അല്ലെങ്കിൽ ഫിൽട്ടർ എലമെന്റ് എന്ന് പറയുന്നത്. ഇത് പേപ്പർ മെറ്റീരിയലോ അല്ലെങ്കിൽ സ്പോഞ്ച് മെറ്റീരിയലോ അല്ലെങ്കിൽ കോട്ടൺ മെറ്റീരിയലോ അങ്ങനെ പലതരം മെറ്റീരിയലിലും ഉണ്ടാക്കുന്നുണ്ട്. എയർ ഫിൽട്ടറുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ഇൻടേക്ക് പൈപ്പാണ് ഈ കാണുന്നത്. ഇതിലൂടെയാണ് എയർ ഫിൽട്ടർ ബോക്സിനകത്തേക്ക് എത്തിച്ചേരുന്നത്. ഫിൽട്ടർ ബോക്സിനകത്തെത്തിയ എയർ ഫിൽട്ടറിന്റെ സഹായത്താൽ അരിച്ചെടുത്തതിന് ശേഷം ഈ ഹോള് വഴി കാർബറേറ്ററിനകത്തേക്ക് എത്തപ്പെടുന്നു. എയറിനെ പ്യൂരിഫൈ ചെയ്യുക എന്നുള്ളതാണ് എയർ ഫിൽട്ടറിന്റെ ധർമ്മം. എയർ ഫിൽട്ടറിൽ നിന്നുള്ള എയർ ഫിൽട്ടർ ചെയ്തതിന് ശേഷം കാർബറേറ്ററിലേക്ക് ഈ ഹോൾ വഴിയാണ് എത്തപ്പെടുന്നത്. കാർബറേറ്ററിൽ വെച്ച് എയർ ഫ്യൂലുമായി മിക്സ് ചെയ്യുകയും അത്തരത്തിൽ മിക്സ് ചെയ്ത എയർ ഫ്യൂൽ മിക്സ്ചർ ആണ് ഈ കുഴലുകൾ വഴി, അതായത് ഈ മാനിഫോൾഡിന്റെ കുഴലുകൾ വഴി എഞ്ചിൻ ഹെഡിലെ ഈ ഹോളിലേക്ക് എത്തിച്ചേരുന്നത്. ഓരോ സിലിണ്ടറിലേക്കും ഓരോ ഹോളുകൾ നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ മാനിഫോൾഡിനും 3 പൈപ്പുകൾ നൽകിയിരിക്കുന്നു. ഈ 3 പൈപ്പുകളിൽ നിന്നുള്ള ഈ എയർ ഫ്യൂൽ മിക്സ്ചർ ആണ് ഈ 3 ഹോളുകൾ വഴി 3 സിലിണ്ടറിന്റെയും അകത്തേക്ക് എയർ ഫ്യൂൽ മിക്സ്ചറിനെ എത്തിക്കുന്നത്. അപ്പോൾ ഇതാണ് പണ്ട് കാലത്തുള്ള എഞ്ചിനുകളുടെ എയറിന്റെ പാസേജ് എന്ന് പറയുന്നത്. ആദ്യം എയർ ഫിൽട്ടറിൽ നിന്നും കാർബറേറ്ററിലേക്കും, കാർബറേറ്ററിൽ നിന്ന് ഈ ഇൻടേക്ക് മാനിഫോൾഡിലേക്കും, അവിടെ നിന്നും എഞ്ചിൻ ഹെഡിലേക്കുമാണ് പോകുന്നത്. മാനിഫോൾഡിൽ നിന്നും വരുന്ന എയർ ഫ്യൂൽ മിക്സ്ചർ ഈ ഹോളുകൾ വഴിയാണ് എഞ്ചിൻ ഹെഡിലേക്കും അവിടെ നിന്ന് സിലിണ്ടർ ബ്ലോക്കിലേക്കും എത്തിച്ചേരുന്നത്. ഈ കുഴലിനെ പറയുന്നത് ഇൻലെറ്റ് പോർട്ട് എന്നാണ്. ഇനി നമുക്ക് ഇത് ഏത് വാൽവിലാണ് എത്തുന്നത് എന്ന് നോക്കാം. ഇതുവഴി കയറുന്ന എയർ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഒരു വലിയ വാൽവാണ് കൊടുത്തിരിക്കുന്നത്. വലിയ വാൽവ് ഇൻലെറ്റ് വാൽവും ചെറിയ വാൽവ് എക്സോസ്റ്റ് വാൽവുമാണ്. അപ്പോൾ വലിയ വാൽവ് ഓപ്പൺ ആണെങ്കിൽ, അതായത് ഇൻലെറ്റ് വാൽവ് ഓപ്പൺ ആണെങ്കിൽ ഇവിടെ നിന്നും വരുന്ന എയർ ഫ്യൂൽ മിക്സ്ചർ ഈ കമ്പഷൻ ചേമ്പറിലേക്കും പിന്നീട് സിലിണ്ടറിനകത്തേക്കും എത്തിച്ചേരുന്നു. ഇതാണ് ഒരു കാർബറേറ്റർ വാഹനത്തിന്റെ എയർ ഇൻടേക്ക് സിസ്റ്റം എന്ന് പറയുന്നത്. ഈ കാണുന്നത് ഒരു 4 സിലിണ്ടർ എഞ്ചിന് വേണ്ടിയിട്ടുള്ള കാർബറേറ്റർ മാനിഫോൾഡ് അസംബ്ലി ആണ്. നിങ്ങളിത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, 4 സിലിണ്ടറുകളിലേക്കും എയർ സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഹോളുകളാണ് ഈ കാണിച്ചിരിക്കുന്നത്. അത് ഓരോ സിലിണ്ടറിലേക്കും എയർ ഫ്യൂൽ മിക്സറിനെ സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നു. നമുക്കിതിൽ നിന്നും ഈ കാർബറേറ്ററിനെ ഒന്ന് ഡിറ്റാച്ച് ചെയ്ത് നോക്കാം. ഇതാണ് കാർബറേറ്റർ.
കാർബറേറ്ററിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. കാരണം ഒരു കാർബറേറ്റർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വളരെ സിമ്പിൾ ആയിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ആ വീഡിയോ കാണുക. കാർബറേറ്ററിന്റെ വർക്കിംഗ് വളരെ വിശദമായിട്ട് അതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഈ കാർബറേറ്ററിന്റെ അടിവശത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരു വാൽവ് ഓപ്പണും ക്ലോസും ആവുന്നുണ്ട്. ഈ വാൽവിനെയാണ് ത്രോട്ടിൽ വാൽവ് എന്ന് പറയുന്നത്. നമ്മൾ ആക്സിലറേറ്റർ പ്രസ് ചെയ്യുന്നതിനനുസരിച്ച് ഈ വാൽവിനെയാണ് നാം കൺട്രോൾ ചെയ്യുന്നത്. ആക്സിലറേറ്റർ പ്രസ് ചെയ്യുമ്പോൾ ഓപ്പൺ ആയിരിക്കും. ആ ടൈമിൽ കൂടുതൽ എയറിനെ എഞ്ചിനകത്തേക്ക് സ്വീകരിക്കുന്നു. ഇതുവഴിയാണ് എയർ ഫിൽറ്ററിൽ നിന്നുള്ള എയർ കടന്ന് ആ ത്രോട്ടിൽ വാൽവിന്റെ ഓപ്പണിംഗ് വഴി അത് മാനിഫോൾഡിലേക്ക് എത്തുന്നത്. മാനിഫോൾഡിന്റെ ഇൻടേക്ക് ഹോളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഹോൾ വഴിയാണ് മാനിഫോൾഡിനകത്തേക്ക് എയർ ഫ്യൂൽ മിക്സർ കാർബറേറ്ററിൽ നിന്നും പ്രവേശിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കാർബറേറ്ററിനോടൊപ്പം വരുന്ന ഇൻടേക്ക് സിസ്റ്റത്തെ കുറിച്ചാണ് നാം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ പുതിയ വാഹനങ്ങളിൽ കാർബറേറ്റർ നമുക്ക് കാണുന്നതിന് സാധിക്കില്ല. പുതിയ വാഹനങ്ങൾ MPFI സിസ്റ്റം, GDI സിസ്റ്റം ഒക്കെയാണ് വരുന്നത്. അടുത്ത വീഡിയോയിൽ നാം MPFI സിസ്റ്റത്തിന്റെ ഇൻടേക്ക് സിസ്റ്റത്തെ കുറിച്ചാണ് പഠിക്കുവാൻ പോകുന്നത്. ഈ വീഡിയോയോടൊപ്പം ചെയ്യുന്നതിനുള്ള സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഈ വീഡിയോയോടൊപ്പം ഞാൻ അത് ഉൾപ്പെടുത്താത്തത്. ഇതാണ് ഒരു MPFI സിസ്റ്റത്തിന്റെ ഇൻടേക്ക് മാനിഫോൾഡ്. ഇത് ഒരു ടർബോ ചാർജർ ആണ്. ഇതിനെ കുറിച്ചും അടുത്ത വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്.